ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിപ്പം സമയം 4:33 ഞാനൊന്ന് പുറത്തിട്ടിറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. പുറത്ത് നല്ല ചൂടാണ്, വെയിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പം എന്തുവല്ല നമുക്ക് പതുക്കെ വിടാം. ഞാൻ ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത് ദുബായിലാണ്. അപ്പം ദുബായ് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ദുബായിൽ വണ്ടിയിൽ കുറച്ച് പെട്രോൾ അടിച്ചിട്ട് പോകാം. സാധാരണ ഞാൻ ദുബായ് വരുമ്പോഴാണ് പെട്രോൾ അടിക്കാറുള്ളത്. ഇതാണ് എൻ്റെ സ്ഥിരം പെട്രോൾ അടിക്കേന്ദ്രം. ഇവിടെ നിന്നാണ് ഞാൻ പെട്രോൾ അടിക്കുന്നത്. ഇവിടെ പെട്രോൾ അടിക്കുന്നതുകൊണ്ട് ഈ ഒരു പമ്പിൽ നിന്നാണ് ഞാൻ അടിക്കുന്നത്. ഈ പമ്പ് മാത്രമല്ല, ഈ എനോക്ക് എന്ന് പറയുന്ന ഈ പെട്രോളാണ് ഞാൻ അടിക്കുന്നത് വണ്ടിക്ക്. ഇതടിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് മൈലേജ് കിട്ടാറുണ്ട്, നല്ല മൈലേജ് കിട്ടാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇത് ഒരു സെപ്പറേറ്റായിട്ട് ഒരു ദിവസം ഞാൻ വന്നിട്ട് വെളിയിൽ നിന്നിട്ട് വേറെ ആരെങ്കിലും കൂട്ടത്തിൽ വന്നിട്ട് ഇതിൻ്റെ ഫുഡൊക്കെല്ലാം ഞാൻ എടുത്തൊരു ദിവസം ഒരു വീഡിയോ ആക്കി വിടാം. അപ്പം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമല്ലോ ദുബായിയുടെ പെട്രോളിനെ പറ്റിയും പെട്രോളിൻ്റെ പ്രൈസും പെട്രോൾ പമ്പും ഇവിടുത്തെ രീതികളും എല്ലാം ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ആയിട്ട് ഇട്ടേക്കാം. അപ്പോൾ പതുക്കെ ദുബായിയുടെ സ്ഥിരകേന്ദ്രങ്ങളെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതിപ്പോൾ സ്ഥലം ദുബായാണ്. ദുബായ് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇൻഡസ്ട്രിയൽ ഏരിയ. റോഡ് ക്രോസ് ചെയ്യാനുള്ളതാണ് ആൾക്കാർക്ക്. അല്ലാതെ റോഡിൽ കൂടെ ക്രോസ് ചെയ്ത് പോലീസ് ഉണ്ടെങ്കിൽ ഒന്നര ഫൈനുണ്ട്. നമ്മുടെ സിഗ്നൽ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. സിഗ്നൽ ഓപ്പൺ ആയിട്ട് ഇന്ന് ക്ലിനിക്കിലെല്ലാം ഒന്ന് കയറണം. ക്ലിനിക്കിലൊന്ന് കയറി ഒന്ന് ചെക്കപ്പൊക്കെ ചെയ്തിട്ട് നമുക്ക് പോവാം. നമ്മുടെ സിഗ്നൽ ഓപ്പൺ ആയിട്ടുണ്ട്, നമുക്ക് പോവാം. അപ്പോൾ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന ക്ലിനിക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് പാർക്കിങ്ങിലോട്ട് കയറി വണ്ടി പാർക്ക് ചെയ്ത് ശേഷം നമുക്ക് ഡോക്ടറിനെ ഒന്ന് കാണാം. ഇതാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന ക്ലിനിക്ക്. ഇതിപ്പം ഇവിടെ കൊറോണയൊക്കെ ആയതുകൊണ്ട് ആൾക്കാർക്ക് ഇരിക്കാൻ പുറത്താണ് ചെയറെല്ലാം ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ പേ ചെയ്താലേ പറ്റുള്ളൂ. പുറത്ത് പേ പാർക്കിംഗ് ആണ്, അതിൻ്റെ മെഷീനാണത്. നമുക്ക് പേ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പൈസ 2 dirhams ആണ് 1 മണിക്കൂറത്തേക്കിന്. 2 dirhams ഇട്ടതിന് ശേഷം പ്രസ് ടിക്കറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ഒരു ബട്ടണുണ്ട്, അതിൽ ഞെക്കി കഴിഞ്ഞാൽ പിന്നെ കാർഡിലും നമുക്ക് എടുക്കാം. ടിക്കറ്റ് താഴെ വരും. അത് കൊണ്ടുവന്ന് നമ്മൾ ഡാഷ്ബോർഡിൽ വെച്ചാൽ മതി. 1 മണിക്കൂർ സമയമുണ്ട്. നമുക്ക് 20:44 വരെ നമുക്ക് ടൈമുണ്ട്.
ഇവിടെ 24 hours വരുന്നത്. ഒരു 5:44 ആകുമ്പോഴത്തേന് നമുക്ക് വന്നിട്ട് നമ്മൾ ലേറ്റാവുകയാണെങ്കിൽ വീണ്ടും വന്നിട്ട് വീണ്ടും ഇത് മാറ്റിയിട്ടണം. അപ്പോൾ നമുക്ക് ക്ലിനിക്കിലേക്ക് പോകാം. ഞാൻ ക്ലിനിക്കിനുള്ളിലാണ്. ക്യാമറ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ക്യാമറ എടുക്കാൻ പറ്റുവാണെങ്കിൽ ക്യാമറ എടുക്കാം. എല്ലാവരും ഡിസ്റ്റൻസിലൊക്കെയാണ് നിൽക്കുന്നത്. കൊറോണ വലിയ പ്രശ്നം തന്നെയാണ്. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുള്ളിൽ ഞാനപ്പം അവിടെ നിന്ന് ഇറങ്ങി മെഡിക്കൽ സ്റ്റോറിലോട്ട് വന്നു. കുറച്ച് മെഡിസിൻ ഉണ്ട്, അത് വാങ്ങിക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് വേറെ ഫുഡേജ് എല്ലാം കാണിച്ചു തരാം. നമ്മളിപ്പം പോകുന്നത് റോഡിന് ക്രോസ് ആയിട്ടുള്ളൊരു ഫ്ലൈ ഓവറിന് മുകളിലാണ്. അത് ആൾക്കാർക്ക് നടന്നു പോകാനുള്ളതാണ്. 2 വഴിയിൽ ഇതിൽ വരാം. സ്റ്റെപ്പ് വഴിയും ലിഫ്റ്റും ഉണ്ട്. കയറി നമുക്ക് മേളിൽ വരാം. ഞാൻ ആ സ്റ്റെപ്പ് വഴിയാണ് നടന്ന് കയറി വന്നത്. ലിഫ്റ്റ് ഉപയോഗിക്കുന്ന അത്ര സേഫ്റ്റി അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് കുറച്ച് വ്യൂസൊക്കെ എടുക്കാം. റോഡിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉണ്ട്. ഈ കാണുന്നതാണ് ദുബായിയുടെ ബസ് സ്റ്റോപ്പാണ്. നമുക്ക് ദുബായ് ബസ് സ്റ്റോപ്പൊക്കെ ഒന്ന് അടുത്ത് പോയൊക്കെ ഒന്ന് കാണാം. ഇവിടുന്ന് താഴെ ഇറങ്ങിയ ശേഷം ഞാനതെല്ലാം കാണിച്ചു തരാം. AC ബസ് സ്റ്റോപ്പാണ്. ഇത് റോഡ് ഡമാസ്കസ് റോഡാണ്. ഡമാസ്കസ് റോഡ്. സമയം ഇരുട്ടി വരുന്നതേ ഉള്ളൂ. ബസ് കയറാതെ പോയത് അടുത്തൊരു ബസ് വരുന്നുണ്ട്. അത് അന്ന് കയറുന്നത് നമുക്ക് കാണാം. എത്ര നീറ്റായിട്ടാണ് വരുന്നത് നോക്കി. നല്ല സ്റ്റൈലായിട്ട് വന്ന് പാർക്ക് ചെയ്ത് വേറൊരു വണ്ടിക്കും ശല്യമില്ലാത്ത രീതിയിലാണ് ഇവർ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അപ്പം നേരെ താപ്പോട്ട് പോവാം. താഴെ നമുക്ക് പോയി ബസ് സ്റ്റോപ്പ് നോക്കാം. ഇതാണ് AC ബസ് സ്റ്റോപ്പ്. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഇപ്പം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ലോക്ക് ചെയ്തിട്ടേക്കാണ്. ആർക്കും കയറാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. നമ്മളിപ്പം ഇനി ലുലു മാളിലോട്ടാണ് പോകുന്നത്. ലുലു മാളിൽ പോയി കുറച്ചൊന്ന് ഷോപ്പിംഗ് ഒന്ന് നടത്തിയിട്ട് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇവിടുത്തെ ഇന്നത്തെ വീഡിയോസൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ലുലുവിലൊന്ന് കറങ്ങുക, അത്രേ ഉള്ളൂ. ലുലു സെൻറ്ററിലോട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ലുലു എത്തിയിട്ടുണ്ട്. അപ്പോൾ ലുലുവിനകത്ത് കയറി ജസ്റ്റ് ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാനുണ്ട്. ഒരു ലാപ്ടോപ്പ് നോക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോക്കി പർച്ചേസ് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട്. ദുബായിയുടെ ഡബിൾ ഡക്കർ ബസ്സാണ് ഇപ്പം പോയത്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ടോ എന്തോന്ന് അറിയില്ല. ഇതൊരു സ്റ്റേഡിയമാണ്. ഇവിടെ പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ഇവിടെ സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് അകത്തോട്ട് വിടുന്നത് ലുലുവിൽ. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കാം.
അടിപൊളി സ്റ്റെറിലൈസ് ചെയ്താണ് നമ്മൾ ഇതിനകത്തൂടെ കയറ്റി വിടുന്നത്.